ഇല്ല, മലയുംകുഞ്ഞ് പ്രത്യേകം സിനിമയാണത്. അത് ഷൂട്ട് ചെയ്ത് തുടങ്ങിയ സമയത്തിൽ നിന്നും ഒരുപാട് ഡിസ്കവറി നടന്നൊരു സിനിമയാണ്. ഒരുപാട് തിരിച്ചറിവുകൾ ഉണ്ടായ സിനിമയാണ്. അതും ഓരോ ക്രാഫ്റ്റുകളെ പറ്റിയും ഓരോ ടെക്നിക്കാലിറ്റിയെ പറ്റിയും. ഇങ്ങനെ ചെയ്ത് വലുതാകുക എന്ന് പറയുന്നില്ല, അങ്ങനെ ചെയ്ത് ചെയ്ത് വലുതായി വന്നൊരു സിനിമയാണ്. പ്രേക്ഷകർക്ക് മുന്നിൽ നിന്ന് ഇപ്പോൾ ട്രെയിലർ മാത്രമാണ്, പിന്നെ ഒരു സോങ് ഉണ്ട്. അപ്പോൾ സ്വാഭാവിക ട്രെയിലർ നമ്മൾ കാണുമ്പോൾ ഒരു ലാൻഡ്സ്ലൈഡ് കാണുന്നുണ്ട്, ഒരു സ്ട്രഗിൾ കാണുന്നുണ്ട്. ഇല്ല, വളരെ ക്ലിയറായിട്ട് ട്രെയിലറാണ് സിനിമ. അതങ്ങനെ തന്നെ കട്ട് ചെയ്ത് നിങ്ങൾ കാണാൻ പോകുന്ന സിനിമ എന്താന്നുള്ളതാണ് ട്രെയിലറിൽ കാണിച്ചത്. ഒരാളെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരുന്നൊരു ശബ്ദം അയാളുടെ ലൈഫിൽ ഏക ഹോപ്പായി മാറുകയാണ്. ഞങ്ങൾ അഡ്വർടൈസ്മെൻറ്റ്സിൽ വോൺ ചെയ്തതുപോലെ ക്ലോസ്ട്രോഫോബിക് ഇഷ്യൂസ് ഉള്ള ആൾക്കാർക്ക് അവർക്കേ പടം കുറെ കൂടെ മനസ്സിലാവുകയുള്ളൂ. അതാണ് എൻ്റെ പ്രത്യേകത. ക്ലോസ്ട്രോഫോബിയ ഒരു ക്യാരക്ടർ തന്നെയാണ്, വളരെ ന്യൂ ആയിരിക്കും. എനിക്ക് ഇതേപോലൊരു സിനിമ മലയാളത്തിൽ എനിക്ക് പറയാനില്ല. ഈ രീതിയിലൊരു ഫ്രെയിംസ് അല്ലെങ്കിൽ ഈ രീതിയിലുള്ളൊരു ഒരു കഥാ തന്തുവൊക്കെ നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളത് ഈ പറഞ്ഞ പുറപ്പാടുന്നൊരു സിനിമ കുറേ വർഷങ്ങൾക്ക് മുമ്പ് വന്നിട്ടുള്ള സിനിമയാണ്. അപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നത് ആ ഒരു സിനിമ. അപ്പോൾ ഇതിൻ്റെ ഒരു ബേസിക് ക്രസ്റ്റ് ഒരുപാട് സിനിമകളിലുണ്ട്. ഇപ്പം ലോയിസ് സാറിൻ്റെ ധനം, ഇപ്പം ധനത്തിൻ്റെ സെക്കൻഡ് ഹാഫ് ഫുൾ ഓൾമോസ്റ്റ് വൺ ആക്ടാണ്. ലാൽ സാറ് ഒരു വീടിൻ്റെ മേളിലും. അപ്പോൾ ഈ സർവൈവൽ ഡ്രാമ പല രീതിയിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇത് ആരൊക്കെയാണ് സർവൈവ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് നടന്നിരിക്കുന്നത് എന്നുള്ള ക്ലൂലെസ് ആണ്. ഒരു ആക്ടർ ഒരു ക്യാരക്ടർ മാത്രമേ ഉള്ളൂ. ആ ക്യാരക്ടറിനെ പിടിച്ചിട്ടാണ് സെക്കൻഡ് ഹാഫ് ഫുൾ പറഞ്ഞിരിക്കുന്നത്. ഇത്തരം ഒരു തീമിലേക്ക് റഹ്മാൻ്റെ മ്യൂസിക് വേണം എന്ന് തോന്നിയത് എവിടെയാണ്? റൈറ്റിംഗ് സ്റ്റേജിലെ മഹേഷ് പറയുന്നുണ്ട് സെക്കൻഡ് ഹാഫിൽ ഡയലോഗ്സ് ഒക്കെ കുറവാണ്. അപ്പം ലോക്ക് ചെയ്യുന്ന ഇൻസിഡൻസോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ വേണം സെക്കൻഡ് ഹാഫ്. അത് കഴിഞ്ഞ് ഷൂട്ടിലേക്ക് കടന്നപ്പോഴത്തേക്കും ഞാൻ ഷൂട്ട് ചെയ്ത് തുടങ്ങിയപ്പോഴത്തേക്കും എനിക്ക് ഞാൻ മഹേഷിനോട് ഇടയ്ക്കിടയ്ക്ക് പറയുമായിരുന്നു ഇത് ഭയങ്കര മ്യൂസിക്കൽ സിനിമയായിട്ട് തോന്നുന്നുണ്ട്, മ്യൂസിക്കിന് സ്കോപ്പ് ഉണ്ട്, മ്യൂസിക്കിന് സ്കോപ്പ് ഉണ്ട്. മഹേഷും ഒരു പോയിന്റിൽ അത് ഐഡൻറ്റിഫൈ ചെയ്ത് സജീവ്. അപ്പോൾ ആ പോയിന്റ് തൊട്ട് പിന്നെ ഞങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോൾ പാട്ടൊക്കെ ഇട്ട ഷൂട്ട് ചെയ്യുന്നത്, ദൈവം ബന്ധപ്പൂവ അതൊക്കെ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഷൂട്ട് കഴിഞ്ഞ് ഞങ്ങൾ നോക്കിയപ്പോൾ ഞങ്ങൾ പ്ലേ ചെയ്ത മിക്ക റെഫറൻസും റഹ്മാൻ സാറിൻ്റെ റെഫറൻസ്. പൂച്ചയ്ക്ക് ആരും മണി കിട്ടും എന്ന് പറയുന്ന നല്ലൊരു കോണറിലിരുന്ന് ഞാൻ കൈപൊക്കി. ഞാൻ പോയി ചോദിക്കട്ടെ നടക്കൂല്ലോ എന്നുള്ളത് ചോദിക്കട്ടെ. കാരണം വിക്കിപീഡിയ നോക്കിയാൽ തന്നെ അറിയാം പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്ന പടങ്ങൾ, ചെയ്യാൻ പോകുന്ന പടങ്ങൾ, ചെയ്യാൻ പറ്റാഞ്ഞ പടങ്ങൾ ഇതെല്ലാം വിക്കിപീഡിയയിലുണ്ട്. പിന്നെ പുള്ളിയുടെ ഒരു ടൈം ഫാക്ടറും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഒരു പടം പുള്ളിക്ക് ഇങ്ങനെ ഡെഡ് ലൈൻസ് തീർക്കാൻ പറ്റുമോ? അപ്പോൾ എന്താണെങ്കിലും ഒരു ചാൻസ് എടുക്കാമെന്ന് പറഞ്ഞ് ഞാൻ അരവിന്ദ് സാറിനെ വിളിച്ചു, അരവിന്ദ് സ്വാമി സാറിനെ വിളിച്ച് പുള്ളിയോട് ഐഡിയ പറഞ്ഞു. പുള്ളി ഭയങ്കര എക്സൈറ്റഡ് ആയി. പുള്ളിയാണ് എനിക്ക് റഹ്മാൻ സാറിലേക്ക് ലീഡ് തന്നത്. എല്ലാം പെട്ടെന്നായിരുന്നു. ഞാൻ ഇമെയിൽ ചെയ്തു, അന്ന് രാത്രി തന്നെ പുള്ളി എന്നെ വിളിച്ചു. വിതിൻ ടു ഡേയ്സ് ഞങ്ങൾ ദുബായ് പോയി പടം കാണിച്ചു. പുള്ളി അത് എന്നോട് പറഞ്ഞത് എനിക്ക് 6 മാസം വേണം, എനിക്കിത് ചെയ്യണം, എനിക്ക് 6 മാസം വേണം, അതുണ്ടെങ്കിൽ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. മ്യൂസിക്കിലൂടെ ഇമോഷൻസ് കണക്ട് ചെയ്യുന്നത് നമ്മൾ സിനിമയിൽ ഭയങ്കര രസകരമായി കണ്ടിട്ടുണ്ട്. ഇത് സീൻസ് കണക്ട് ചെയ്യുക, ജോഗ്രഫി കണക്ട് ചെയ്യുക. പുള്ളിയുടെ പ്രാവശ്യം വർക്ക് ചെയ്ത് കഴിയുമ്പം പ്രണയത്തിലാവും നമ്മൾ പുള്ളിയായിട്ട്. ഈ 30 വർഷങ്ങൾക്ക് ശേഷമാണ് റഹ്മാൻ വരുന്നത്. അപ്പം നമ്മുടെ ഇൻഡസ്ട്രി ഒട്ട് ഒരുപാട് മാറി. അപ്പോൾ അവിടേക്ക് വരുമ്പോൾ എന്തെങ്കിലും കൺസേൺസ് അദ്ദേഹം പറഞ്ഞിരുന്നോ? അപ്പോൾ എനിക്ക് ഫസ്റ്റ് മീറ്റിംഗിൽ തന്നെ ഞാൻ എനിക്ക് തോന്നിയത് പുള്ളി മലയാളത്തിലേക്ക് എപ്പോഴും ഓപ്പൺ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ല, പുള്ളി എക്സൈറ്റ് ചെയ്യുന്ന കഥകളും തമിഴിലും ഒരുപാട് കഥകളുണ്ടാകുന്ന സ്ഥലമാണല്ലോ. അപ്പം അദ്ദേഹത്തെ എക്സൈറ്റ് ചെയ്യുന്നൊരു സിനിമ പുള്ളി തേടി ചെല്ലാനുള്ളൊരു താമസം ഉണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നുന്നു. പുള്ളിക്ക് ലാംഗ്വേജ് ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പുള്ളി എനിക്ക് തോന്നുന്നു പുള്ളി ഡയറക്റ്റായിട്ടൊരു സിനിമ ചെയ്യാത്തത് കന്നഡയിൽ മാത്രമാണ് തോന്നുന്നു. ബാക്കിയുള്ള എല്ലാ ലാംഗ്വേജിലും പുള്ളി പടം ചെയ്തു, മറാഠിയിൽ വരെ ചേർന്നു. ലാംഗ്വേജ് ആയിക്കൊരു അദ്ദേഹത്തിനൊരു ബാരിയർ ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. 20 ഇയേഴ്സ് ആയി ഫഹദ്, 2002 കയ്യത്തും ദൂരത്ത് വരുന്നത്. ഇപ്പോൾ ഈ സെപ്റ്റംബറിൽ സത്യം പറഞ്ഞാൽ ഇപ്പോൾ 20 വർഷം ഇൻഡസ്ട്രിയിൽ തികയ്ക്കുകയാണ്. ആ സിനിമ അച്ഛൻ ഡയറക്റ്റ് ചെയ്താണ്, ഇതിൽ അച്ഛൻ നിർമ്മാതാവാണ്. ഫാസിൽസ് മലയൻകുഞ്ഞ് എന്നാണ് നിങ്ങൾ അവതരിപ്പിക്കുന്നത്. എൻ്റെ 5th സിനിമയാണ്. അപ്പം അത് കുറേ നാൾ മുമ്പ് വാപ്പ എന്നോട് ഇങ്ങനെ പറഞ്ഞിരുന്നു, വാപ്പാക്ക് ഒരു പടം ചെയ്യണം. പക്ഷെ വാപ്പ അത് വേറെ പല ആൾക്കാരുമായിട്ട് ചർച്ചയിലായിരുന്നു. ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് മലയൻകുഞ്ഞ് എന്ന് പറഞ്ഞ പടം ഞാൻ ചെയ്യാൻ തന്നെ ഡിസൈഡ് ചെയ്യുന്നത്. അപ്പോൾ ആ ഡിസൈഡ് ചെയ്ത സ്റ്റേജിൽ തന്നെ ഇതൊരു ഡിഫിക്കൾട്ട് സിനിമയായിരിക്കും എന്നുള്ളത് എനിക്ക് ഭയങ്കര ഉറപ്പായിരുന്നു. കാരണം മഹേഷിനെ എന്നെ എഴുതുന്ന പോയിന്റിൽ മഹേഷും ഇത് സെക്കൻഡ് ഹാഫ് എങ്ങനെ ചെയ്യണം എന്നുള്ളതിലൊരു ക്ലാരിറ്റി ഇല്ല. ഇത് ആക്ച്വലി നടന്ന ഒരു സ്ഥലത്ത് പോയി ചെയ്യണോ, അതല്ലെങ്കിൽ ഇത് ഫുൾ റീസെറ്റ് ചെയ്ത് ചെയ്യണോ? അപ്പം മഹേഷിനും ആ പോയിന്റിലൊരു ക്ലാരിറ്റി ഇല്ല ഇതെങ്ങനെ ചെയ്യണം എന്നുള്ളത്.
അപ്പോൾ ആ പോയിന്റിൽ ഞാനും സജിയും വേറൊരു നിർമ്മാതാവിന് വേണ്ടി ഒരു പടം ചെയ്യാൻ വേണ്ടി കമ്മിറ്റഡുമാണ്. അപ്പോൾ ഞങ്ങൾ വർക്ക് ചെയ്ത കഥകളെല്ലാം മാറി മാറി അവസാനം ഇതിലേക്ക് എത്തിയപ്പോഴത്തേക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും തോന്നി ഞങ്ങൾക്ക് തന്നെ ഒരു കോൾ എടുക്കാൻ പറ്റിയ ഒരു സെറ്റപ്പിൽ നിന്നാൽ കുറെ കൂടി ഈസിയർ ആയിരിക്കും. അപ്പം അങ്ങനെ ഞാൻ ബാദുഷായിരുന്നു നേരത്തെ പ്രൊഡ്യൂസർ, ബാദുക്കയോട് പറഞ്ഞു ഞാൻ നമുക്ക് വേറൊരു പരിപാടി ചെയ്യാം, ഇതെന്തായാലും വിട്ടേക്കാന്ന് പറഞ്ഞു. ഈ പടത്തിൻ്റെ കഥ ഞാൻ പലരോടും പറഞ്ഞിട്ടുണ്ട്. ഞാൻ വീട്ടിൽ ചെല്ലുമ്പം അനിയനോടും വാപ്പ ഒരു ദിവസം എന്നോട് പറഞ്ഞാൽ അതെന്താണ് ആ കഥ ഒന്ന് കേൾക്കട്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ കഥയൊന്ന് വാപ്പ എടുക്കുക ചുമ്മാ ഒന്ന് നറേറ്റ് ചെയ്തു. വാപ്പ ഭയങ്കര എക്സൈറ്റഡായി, ഭയങ്കര എക്സൈറ്റഡായി. ഇത് വാപ്പാക്ക് ചെയ്യണം എന്ന് പറയും. ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്ന റഹ്മാൻ പടത്തിലേക്ക് വന്നത് വാപ്പയുടെ പേരുള്ളതുകൊണ്ടാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നെ കണ്ടോടനെ ആദ്യം ചോദിച്ചത് ഹൗസ് ഫാസിൽ സാറിന് ചോദിച്ചത്, ഇവരെന്ത് ഓൾമോസ്റ്റ് ഒരു 20 ഇയേഴ്സ് ബാക്കി ഇവർ മീറ്റ് ചെയ്തിട്ടുള്ള സിനിമ ചെയ്യാൻ. ആ സിനിമ നടന്നില്ല, എനിക്ക് തോന്നുന്നു അപ്പം മനസ്സിൻ്റെ താഴെ കഴിഞ്ഞിട്ട് ചെയ്യാറുന്ന പടമാണ്. അന്ന് ആ സിനിമ നടന്നില്ല. അപ്പം റഹ്മാൻ ആ കഥ അറിയാം, എന്നെ കണ്ടോ ചോദിച്ചു അത് സിനിമയാവുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല അത് സിനിമ ആയിട്ടില്ല. അപ്പം ഒരുപാട് ഒരു എന്താ വെച്ചാൽ ഒരുപാട് ഒരുപാട് പേരുടെ ആഗ്രഹം ഒരുമിച്ച് വന്നൊരു സിനിമയാണ് മലയാളം. പിന്നെ അത് പടത്തിൻ്റെ ഇനിഷ്യൽ സ്റ്റേജിൽ തന്നെ അത് ഡയറക്റ്റഡ് ഡിജിറ്റൽ പടമായിരുന്നു, ആമസോൺ വാങ്ങിയ പടമാണ്. ഇപ്പം ചെയ്തു വന്ന സിനിമ കണ്ടപ്പോൾ ഞങ്ങൾക്ക് തോന്നി ഇതൊരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസിന് ഭയങ്കര സ്കോപ്പുള്ള സിനിമയായിട്ട് തോന്നി. അപ്പം അങ്ങനെ ആമസോണിൽ പോയി എഗ്രിമെൻറ്റ് റിവോക്ക് ചെയ്ത് തിയേറ്ററിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. മലയകുഞ്ചിൻ്റെ പല ഫ്രെയിംസും എവിടെയൊക്കെയോ മഹേഷിൻ്റെ പ്രതികാരത്തെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇല്ല, മഹേഷുമായിട്ട് ഒരു കമ്പാരിസനും ഇല്ല. മഹേഷായിട്ട് ഒരു രീതിയിലും ബന്ധമില്ലാത്തൊരു കഥാപാത്രമാണ്. മഹേഷായിട്ടുള്ള ആകെയുള്ള സിമിലാരിറ്റി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് നടക്കുന്ന ജോഗ്രഫി ഓൾമോസ്റ്റ് ഒരു സിമിലർ ജോഗ്രഫിയാണ്. ഈ രണ്ടാമത് ആക്ച്വലി ഈ അനിക്കുട്ടൻ എന്ന് പറഞ്ഞ കഥാപാത്രം, ഇയാൾ കുറച്ച് എന്താ പറയുക ഒരു ഭയങ്കര അരഗ്യൻ ക്യാരക്ടറാണ്. അപ്പം എനിക്ക് ആൾക്കാർക്ക് ഇയാളോട് പടം തുടങ്ങുമ്പോഴൊരു അവേഷൻ തോന്നണ്ടാന്നുണ്ടായിരുന്നു. അപ്പം എൻ്റെ ഏതെങ്കിലും സിമിലർ ആയിട്ടുള്ള ലുക്കിൽ എനിക്ക് ഇയാളെ പിടിച്ചാൽ കൊള്ളാമെന്നുണ്ട്. പക്ഷേ ഇയാളെ കണ്ട ഉടനെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന് തോന്നണം. കാഴ്ചയിൽ മഹേഷായിട്ടായിരുന്നു ഏറ്റവും സാദൃശ്യം ഉണ്ടായിരുന്നത്. അപ്പം അത് വേണം എന്ന് പിടിച്ച് വെച്ചാൽ പ്ലാൻ ചെയ്തൊരു കാര്യമാണ്. എവിടെയോ മുമ്പ് കണ്ടിട്ടുള്ള ഒരാളായിട്ട് തോന്നണം ഇയാൾ. എന്നാലേ ആ ട്രാജഡിയും എല്ലാം ഒരു പോയിന്റ് വരെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. പുതിയ ഡയറക്ടറാണ്, അതോടൊപ്പം തന്നെ മഹേഷ് തരൺ സിനിമോട്ടോഗ്രാഫർ ആവുന്നൊരു സിനിമ കൂടിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് അത്ര ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്, എന്തുകൊണ്ടാണ്? ശരിക്കും മഹേഷ് ആക്ച്വലി സിനിമോട്ടോഗ്രഫിയാണ് പഠിച്ചത്, എഡിറ്ററായി പോയെന്നുള്ളൂ. രാജീവോടും പറഞ്ഞിട്ട് ക്യാമറ ഒന്നും ഇവിടെ എത്താൻ പോകുന്നില്ല, പോയി വേറെ വല്ല ക്രാഫ്റ്റ് പഠിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ മഹേഷിനെ പരിചയപ്പെടുമ്പോഴേ എനിക്കറിയാവുന്ന കാര്യമാണ് മഹേഷ് സിനിമോട്ടോഗ്രഫിയാണ് പഠിച്ചത്. പലരോടും പറയുന്ന പോലെ മഹേഷ് എന്തും ചെയ്യാൻ പറ്റും, മഹേഷിന് മ്യൂസിക്കും ചെയ്യാൻ പറ്റും, എന്തും ചെയ്യാം. അപ്പം എനിക്കിഷ്ടവുമാണ്. ഇപ്പം മഹേഷിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ ഏറ്റവും രസമുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഹേഷ് മനസ്സിലാക്കുന്ന കാര്യം അപ്പം തന്നെ മഹേഷ് നമുക്ക് പറഞ്ഞു തരും. പുഷ്പ, പിന്നെ ഈ പറഞ്ഞ പോലെ വിക്രം, രണ്ട് വലിയ സിനിമകൾ. അപ്പോൾ അതിനുശേഷം വീണ്ടും ഒരു സിനിമയിലേക്ക് ഭാഗത്ത് വരുമ്പോൾ അത് മലയാള സിനിമയാണ്, അത് തിയേറ്ററിലേക്ക് വരികയാണ്. ട്രാൻസിന് ശേഷമുള്ള ഒരു മലയാള സിനിമ തിയേറ്ററിലേക്ക് വരുന്നു. അപ്പോൾ ആ ഒരു പീരീഡ് ഫഹദുണ്ടാക്കിയിട്ടുള്ള മാറ്റങ്ങൾ, ഞാനെന്ന വ്യക്തിക്ക് വലിയ വിസിബിൾ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എല്ലാവരുടെയും ലൈഫിലുണ്ടായ പ്രൊഫഷണലും പേഴ്സണലും ചലഞ്ചസും തന്നെയാണ് എനിക്കും ഉണ്ടായിട്ടുള്ളത്, ഈ കോവിഡ് ലോക്ക്ഡൗണിലോ അല്ലെങ്കിൽ ഈ ഒരു കഴിഞ്ഞ 2-3 ഇയേഴ്സ്. സിനിമയെ സംബന്ധിച്ചിടത്തോളം സിനിമ കാണുന്ന ആൾക്കാർ ഈ 2 വർഷത്തിൽ ഒരുപാട് വളർന്നു. കാരണം ഒരുപാട് രീതിയിലുള്ള സിനിമകൾ അവർക്ക് കാണാൻ പറ്റി. മലയാള സിനിമകൾ മാത്രമല്ല, ഈസിയായി. ഇപ്പം യൂറോപ്പിലുണ്ടാകുന്നൊരു സിനിമയും ടർക്കിയിലുണ്ടാകുന്നൊരു സിനിമയൊക്കെ ഇപ്പം നമ്മുടെ വീട്ടിലുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നത് ഇപ്പം ഈ ഡിഫറൻസിയേഷൻ ഭയങ്കരമായിട്ട് ഓഡിയൻസിന് കിട്ടിയിട്ടുണ്ട്. എന്താണ് തിയേറ്ററിൽ കാണുന്നതെന്നും എന്താണ് വീട്ടിൽ കാണേണ്ടതെന്നും. അപ്പം ആ തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് കൊടുക്കാൻ പറ്റാത്ത സിനിമകൾക്ക് തിയേറ്ററിൽ പാടായിരിക്കും തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പം ഒരു പടത്തിൻ്റെ പോസ്റ്റർ കാണുമ്പോൾ തന്നെ അവർ ഡിസൈഡ് ചെയ്യും ഇത് എവിടെ കാണണം എന്നുള്ളത്. അപ്പം ആ ഡിഫറൻസിയേഷൻ എനിക്ക് തോന്നുന്നു ഇനി മേക്കേഴ്സും ശ്രദ്ധിക്കണമെന്ന് തോന്നുന്നു. അതിനപ്പുറത്തേക്ക് എനിക്ക് തോന്നുന്നത് ഒരു ആരും ഒരു ഫീൽഡിലും അനിവാര്യരല്ല എന്ന് പറഞ്ഞു വെക്കുന്ന ഒരു ഒരു പീരീഡ് കൂടിയാണ് ഇപ്പോൾ കടന്നു പോകുന്നത് എനിക്ക് പറഞ്ഞാൽ. അപ്പോൾ കഴിഞ്ഞ 6 മാസത്തിനിടയ്ക്ക് 76 സിനിമകളാണ് തിയേറ്ററിലേക്ക് വന്നത്, വിജയിച്ചത് 6 സിനിമകൾ. 70 സിനിമകളും അമ്പാടെ തകർന്നു പോയെന്നാണ് നിർമ്മാതാക്കൾ തന്നെ പറയുന്നത്. ഈ ഒരു മാറ്റം OTT വന്നതുകൊണ്ട് മാത്രമാണെന്ന് തോന്നുന്നത്. നല്ല സിനിമകൾ തീർച്ചയായും ശ്രദ്ധിക്കപ്പെടുകയും ആൾക്കാരുടെ അക്സെപ്റ്റൻസ് ഉണ്ടാകുകയും ചെയ്യും. OTT വന്നുകൊണ്ട് ഒരു കഥയ്ക്ക് നിലനിൽപ്പില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
അതിനപ്പുറത്ത് ഇപ്പോൾ ഫിലിം ചേമ്പറൊക്കെ പറയുന്നത് താരങ്ങളുടെ പ്രതിഫലം വളരെ ക്രമാതീതമായിട്ട് ഉയർന്നു പോയി. അപ്പോൾ അത് ഈ സിനിമയുടെ പ്രൊഡക്ഷൻ കോസ്റ്റ് കാരണമാണ് പലതും തിയേറ്ററിൽ പൊട്ടിപ്പോകുന്നതൊക്കെ ഒരു ന്യായം പറയുന്നുണ്ട്. അത് എത്രത്തോളം ശരിയാണ്? കാരണം താരങ്ങളുടെ പ്രതിഫലം കൂടുന്നതോ അല്ലെങ്കിൽ താരങ്ങൾ അവരുടെ മാർക്കറ്റ് ചരിക്കുള്ള ഒരു പ്രതിഫലം ചോദിക്കുന്നത്. കോസ്റ്റിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഒരു പടത്തിൻ്റെ ബിസിനസ് നോക്കുമ്പം എൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ് പടത്തിൻ്റെ കോസ്റ്റിംഗ് അല്ലെങ്കിൽ അതിൻ്റെ ബഡ്ജറ്റിംഗ്. നമുക്കിന്നത് ചെയ്യാൻ പറ്റുന്നത് ആ കോസ്റ്റിങ്ങിൽ വയബിൾ ആയിട്ടുള്ള ആക്ടേഴ്സ് വെച്ച് സിനിമ ചെയ്യുക. അതെല്ലാം നമുക്കിൻ്റെ അത് ഓപ്ഷൻ ഒന്നുമില്ല. ഇപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പം കുംബ്ലിംഗി നൈറ്റ്സിൽ ഞാൻ ചെയ്ത റോൾ ധനുഷിന് വേണ്ടിയാണ്. അത് അതിൻ്റെ ഇനിഷ്യൽ സ്റ്റേജസിൽ വർക്ക് ചെയ്തിരുന്നത്. അപ്പം ആ പോയിന്റിലൊന്ന് ധനുഷിനെ മലയാള സിനിമയ്ക്ക് അഫോർഡ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ മലയാള സിനിമയ്ക്ക് അഫോർഡ് ചെയ്യാൻ വരുന്നൊരു നടന പടം ചെയ്തു. എൻ്റെ ബജറ്റിങ്ങിൽ കോസ്റ്റിംഗ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന പടത്തിൽ. അപ്പോൾ എനിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവരെ ഞാൻ വിളിക്കാറുള്ളൂ. ആ രീതിയിൽ പ്രൊഡക്ഷൻ സൈഡ് കൂടെ കൈകാര്യം ചെയ്യുമ്പോൾ ആസ് ആൻ ആക്ടർ കുറച്ചും കൂടെ ഒരു കംഫർട്ടബിൾ കംഫർട്ട് സോൺ തരുന്നുണ്ടല്ലേ? അത് പണത്തിൻ്റെ കാര്യത്തിലല്ല, പൈസയുടെ കാര്യത്തിലല്ല, ഡിസിഷൻ മേക്കിങ്ങിൻ്റെ കാര്യത്തിലാണ്. ആരോടും നമുക്ക് ചർച്ച ചെയ്ത് സമയം കളയേണ്ട കാര്യമില്ല. പെട്ടെന്ന് തീരുമാനങ്ങൾ എടുത്ത് പോകുന്നുണ്ട്. അല്ലാതെ ഫിനാൻഷ്യൽ ടേംസിൻ്റെ ഇതിൻ്റെ പുറത്തല്ല. അത് എനിക്ക് അല്ലാതെ തരുന്നൊരു കംഫർട്ടിൻ്റെയും ഞാൻ പിന്നെ കുറച്ച് ഉഴപ്പനാണ്. ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന പടത്തിന് ഞാൻ താമസിച്ചേ സെറ്റിൽ ചെല്ലുകയുള്ളൂ. മാനേജ്മെൻ്റ് ചോദിച്ചാൽ മതി, നേരത്തെ ബാക്കപ്പ് ചെയ്യാൻ പറയും. അപ്പം അങ്ങനത്തെ കുറേ കാര്യങ്ങളാണ് ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുന്നതുകൊണ്ട് കിട്ടുന്നത്. അല്ലാതെ എനിക്ക് പൊതുവേ എല്ലാ പ്രൊഡ്യൂസേഴ്സായിട്ടും നല്ല റാപ്പുള്ള ഒരാളാണ് ഞാൻ. കമൽഹാസനായിട്ടുള്ളൊരു ഒരു റാപ്പ് ഉണ്ടല്ലോ, ഇതിപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ എത്ര പറഞ്ഞാലും അല്ലെങ്കിൽ ഫഹദ് പറഞ്ഞാൽ പോലും ചിലപ്പോൾ ഒരാൾക്ക് അത് എക്സ്പീരിയൻസ് ചെയ്യണമെന്നില്ല. അദ്ദേഹമായിട്ടുള്ള റാപ്പോ അത് എത്രമാത്രം ഫഹദിൽ മാറ്റം വരുത്തും? കമൽ സാറായിട്ടുള്ള ഇൻട്രാക്ഷൻ എനിക്കിന്ന് മാത്രമല്ല, ഏത് ഇൻഡിവിജ്വലിനും ഒരു ഐ ഓപ്പണറാണ്. ഞങ്ങളുടെ സംസാരങ്ങളിടയിൽ പുള്ളി പറഞ്ഞൊരു കാര്യമാണ്, ഞാൻ വഴി തപ്പിപ്പിടിച്ച് വന്നവനാണ്, അതുകൊണ്ട് എനിക്ക് ഇനി നല്ല റോഡിട്ട് കൊടുക്കണം. ഇനി അങ്ങോട്ടുള്ള ജനറേഷന് നല്ല റോഡിട്ട് കൊടുക്കണം അവർക്ക്, അവരുടെ യാത്രയ്ക്ക് വേണ്ടി. അപ്പം അത്രയും പ്യുവറായിട്ട് ലൈഫിനെ കാണുന്ന ഒരാൾ എത്ര ഓണസ്റ്റാണെന്ന് തന്നെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. എന്ന് വെച്ചാൽ പുള്ളി പറയുന്നത് പുള്ളിക്ക് ഒരു സിനിമാറ്റിക് ബാക്ക്ഗ്രൗണ്ടും ഇല്ല, ഒന്നുമില്ല. കോറിയോഗ്രാഫറായിട്ട് വന്നു, ചൈൽഡ് ആർട്ടിസ്റ്റായിട്ട് വന്നു, കോറിയോഗ്രാഫറായി, അസിസ്റ്റൻറ്റ് ഡയറക്ടറായി, എല്ലാം എക്സ്പ്ലോർ ചെയ്ത് സ്റ്റാറായി കഴിഞ്ഞ് സ്റ്റാറായിട്ട് ഇപ്പോൾ 40 ഇയേഴ്സോളം. സോ ദ അച്ചീവ്മെൻറ്റ്സ് ആർ ലൈക്ക് ഹ്യൂജ്. പക്ഷേ ഈ അച്ചീവ്മെൻറ്റ്സ് ഒന്നും അദ്ദേഹത്തിന് എഫക്ട് ചെയ്തിട്ടില്ല. ഇപ്പോഴും സിമ്പിളാണ്. ആദ്യത്തെ ഒരു പടം ചെയ്യുന്ന പോലെ സെറ്റിൽ വന്നിരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ലൊക്കേഷനോട് ചോദിക്കുന്നു, സാർ ഷോട്ട് എന്താണ്? എന്ന് വെച്ചാൽ ഒരാൾ സെറ്റിൽ വന്നിട്ട് ആദ്യം ഡയറക്ടറോട് ചോദിക്കുന്നു, സാർ ഷോട്ട് എന്താണെന്ന് ചോദിച്ച് കൈ കെട്ടി അവിടെ നിൽക്കും. അപ്പം പുള്ളി ഈ പ്രൊഫഷനെ ഇന്നും അപ്രോച്ച് ചെയ്യുന്ന രീതി തന്നെയാണ് എന്നെ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ചത്. ഒന്നും പേടിയില്ല, സിനിമയായാലും പേഴ്സണൽ ഡിസിഷൻസ് ആയാലും ഒന്നിനോടും പേടിയില്ല. എനിക്കത് ഭയങ്കര ഇമ്പ്രസ് ചെയ്തു. നമ്മൾ പക്ഷേ ഒന്നും പേടിക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മുടെ തീരുമാനങ്ങളായാലും പറയാനുള്ളതായാലും ഒരു കാര്യത്തിനോടും ഭയമില്ലാത്തൊരു വ്യക്തിയാണ് അത്. ആ ക്വാളിറ്റി എനിക്ക് കടമെടുക്കണമെന്ന് തോന്നിയിട്ടുള്ളതാണ്. പേടിക്കാതെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റണമെന്ന്. ഇൻഡസ്ട്രിയിൽ എപ്പോഴും നമ്മളിപ്പോൾ മോഹൻലാൽ ആയാലും മമ്മൂട്ടി അല്ലെങ്കിൽ കമൽഹാസൻ അവരൊക്കെ ഈ സൂപ്പർ സ്റ്റാറായിട്ട് അവരിപ്പോഴും തുടരുകയാണ് ഇത്ര വർഷങ്ങൾക്ക് ശേഷവും. അപ്പോൾ തുടങ്ങിയ സ്ഥലത്ത് നിൽക്കുക എന്നുള്ളതല്ല, ഇത്രയും കാലം ആ സ്റ്റാർഡം കീപ്പ് ചെയ്യുക എന്നുള്ളത് വളരെ ഡിഫിക്കൽട്ട് ടാസ്ക്കാണ്. സൂപ്പർ സ്റ്റാർ എന്നുള്ളതിനപ്പുറത്തേക്കും ഫഹദിൻ്റെ ഒരു ഇമേജ് ഉണ്ട് ഇവിടെ, ഒരു കൾട്ട് ഓഡിയൻസ് ഉണ്ട്. അപ്പോൾ ആസ് എൻ ആക്ടർ നമ്മൾ ഇതിങ്ങനെ സൂക്ഷിച്ചു കൊണ്ടുപോകണമല്ലോ മുന്നോട്ട്, എത്രമാത്രം ഭയപ്പെടുത്തുന്നുണ്ട് ആ കാര്യം? അല്ല, ഈ കമൽ സാറിൻ്റെ ഇൻഫ്ലുവൻസ് ഭയമില്ല. ഇപ്പം പ്രത്യേകിച്ച് ഞാൻ ചെയ്യുന്ന കാര്യത്തിനോട് എനിക്ക് ഭയമില്ല. പിന്നെ ഇതിൻ്റെ ഫ്യൂച്ചർ എന്താണെന്നോ ഇതൊന്നും എക്സ്പെക്ട് ചെയ്തതല്ലോ നമ്മൾ വന്നത്. നമ്മൾ ഞാൻ ഇതിനും തന്നെ കണ്ടു തുടങ്ങിയിട്ട് എത്ര വർഷമായി, 10 or 12 വർഷമായി നമ്മൾ കണ്ടു തുടങ്ങിയിട്ട്. എല്ലാം ബോണസാണ്, കിട്ടിയതെല്ലാം ബോണസാണ് എനിക്ക്, എന്നെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് ഞാൻ ഭയങ്കര കണ്ടൻറ്റഡാണ്. എനിക്ക് ഇനിയും ഞാനത് ചെയ്യുന്നിടത്തോളം കാലം എനിക്കിത് ഞാൻ ഇത്രയും നാൾ ചെയ്ത പോലെ തന്നെ ചെയ്യണമെന്നേ ഉള്ളൂ. അത് എത്ര കാലം എന്നോ ഇല്ലെങ്കിൽ ഇത്രയും കാലം ചെയ്യണം എന്നോ അങ്ങനെയുള്ളൊരു ആഗ്രഹവുമില്ല, പ്ലാനുമില്ല. ഇത് ചെയ്യുന്നിടത്തോളം കാലം ഏറ്റവും ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റണമെന്നുള്ളതാണ്. അത് തന്നെയാണ് ഞാൻ എൻ്റെ സീനിയേഴ്സിനും കണ്ടിട്ടുള്ളത്, ലാൽ സാറായാലും മമ്മൂട്ടി സാറായാലും. ഇത്രയും നാൾ ഞാനിത് ചെയ്യുമായിരുന്നു എന്നുള്ളതല്ല, ഇപ്പോഴും ഞാനിത് ഇങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതാണ് അവർ പഠിപ്പിച്ചു തരുന്നത്. അത് ലാൽ സാറൊക്കെ ആയിട്ട് ഞാൻ ലാൽ സാറായിട്ട് ഞാനും ആസിഫും ലാൽ സാറും കൂടെ ഏഷ്യാനെറ്റിന് വേണ്ടിയോ മനോരമയ്ക്ക് വേണ്ടിയോ എനിക്ക് ഓർമ്മയില്ല, ഒരു ഇൻ്റർവ്യൂ കൊടുക്കുന്നുണ്ട് റെഡ് വൈൻ്റെ സമയത്ത്. അന്ന് അമ്മയുടെ റിഹേഴ്സൽസ് നടക്കുക ഷോയുടെ. ഞാനും ആസിഫും ലാൽ സാറും രാത്രി ഓൾമോസ്റ്റ് ഒരു 12 or 1 മണി വരെ ഉണ്ടായിരുന്നു. പിറ്റേ ദിവസം രാവിലെ 9 മണി തൊട്ട് റിഹേഴ്സൽ ഉണ്ട്.
അപ്പം ഞങ്ങൾക്കൊരു പ്രൊമോഷൻ ഷൂട്ട് ചെയ്യാനുള്ള സ്ലോട്ട് രാവിലെ 6 മണി തൊട്ട് 7 മണി വരെ ഉണ്ട്. അപ്പം ലാലേട്ടൻ ഞങ്ങളോട് ചോദിച്ചു, നമുക്ക് രാവിലെ ഇപ്പോൾ ഷൂട്ട് ചെയ്യാല്ലേ പ്രൊമോഷൻ? ഞങ്ങൾ പറഞ്ഞു ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞു. ഞങ്ങൾ 6 മണി എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾക്ക് ആക്ച്വലി ഞങ്ങൾ അബാദ താമസം, അബാദില് റിസപ്ഷനിലാണ് ഷൂട്ട്. മേളും താഴോട്ട് വന്നാൽ മതി, ലാൽ സാറ് വീട്ടിൽ നിന്ന് പറഞ്ഞു. ഞാനും ആസിഫും റെഡിയായി 6:30, 6:30 ഞങ്ങൾ താഴെ എത്തിയപ്പം, ഞങ്ങൾ താഴെ എത്തിയപ്പം ഫുൾ റെഡി ആയിട്ട് ലാൽ സാർ അവിടെ 6:30 അത് ആ ഫയർ ഉണ്ടല്ലോ ഇപ്പോഴും, ഓൺ ടൈം അവിടെ എത്തുക, ചെയ്യാനുള്ള കാര്യത്തിന് വേണ്ടി എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുക, അതൊക്കെ ഭയങ്കര ഫാക്ടറാണ്. അത് ഇപ്പോഴും ഞാനൊക്കെ ഇപ്പോഴും ട്രൈ ചെയ്യുന്നൊരു കാര്യമാണ്. അത് പറഞ്ഞതെന്ന് അത്രേ ഉള്ളൂ, എത്ര നാളെന്നറിയില്ല, ഉള്ളിടത്തോളം കാലം ഇത് ചെയ്യുന്നിടത്തോളം കാലം ഇത് ഏറ്റവും സിൻസിയറായിട്ട് ചെയ്യാൻ പറ്റണം. ആ രീതിയിൽ എത്രമാത്രം സ്വയം നവീകരിക്കാറുണ്ട്? ഞാൻ ഈ പറയുന്നത് പറയും, നമ്മൾ ഓരോ ദിവസം അപ്ഡേറ്റ് ചെയ്യണമല്ലോ, അപ്പം ആ രീതിയിൽ എപ്പോഴും കണ്ണാടിക്ക് മുന്നിൽ നിന്ന് അഭിനയിക്കാറുണ്ടോ? ഇല്ലില്ല, കണ്ണാടിക്ക് മുന്നിൽ ഞാൻ ക്യാമറയ്ക്ക് മുന്നിൽ പോലും അഭിനയിക്കാറില്ല. ഒരു സ്ക്രിപ്റ്റ്, ഒരു റൈറ്റർ എനിക്ക് തന്ന സ്ക്രിപ്റ്റിൻ്റെ എൻ്റെ വായനാനുഭവമാണ് ഞാൻ എപ്പോഴും പെർഫോമൻസ് ആയിട്ട് കാണുന്നത്. ഞാൻ എനിക്ക് വായിച്ചപ്പോൾ കിട്ടിയ ഫീലാണ് എനിക്ക് അത് കാണുന്നവർക്കും കൊടുക്കേണ്ടത്. അത് വളരെ വ്യക്തമായി ഞാൻ ഏറ്റവും കോൺഷ്യസ് ആയിട്ട് ശ്രദ്ധിക്കുന്ന കാര്യം അതാണ്. എനിക്ക് ഇപ്പം ശ്യാമോ ഇല്ലെങ്കിൽ മഹേഷോ ഇല്ലെങ്കിൽ ആര് പറയുന്ന കഥയിൽ എനിക്ക് അതേപോലെ ആ കഥ എനിക്ക് വേറൊരാളോട് പറയാൻ പറ്റണം. അതാണ് എന്നെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ കാര്യം. അപ്പം ഞാൻ എനിക്കിപ്പോൾ ഈ കഥ ഞാൻ കേട്ടു മറന്നതാണ്, ഇല്ലെങ്കിൽ ഈ കഥ തരുന്ന അനുഭവം എനിക്ക് മുമ്പ് കിട്ടിയതാണ് എന്നൊക്കെ തോന്നുന്ന സാഹചര്യത്തിൽ എനിക്ക് ഞാൻ ആ സിനിമയായിട്ട് മുന്നോട്ട് പോകാറില്ല. അപ്പം ഫ്രഷ്നെസ് എപ്പോഴും ഞാൻ ട്രൈ ചെയ്യാറുണ്ട്. എത്ര ഫ്രഷ്നെസ് ട്രൈ ചെയ്താലും നമുക്കൊരു ടേസ്റ്റ് ഉണ്ടല്ലോ, ആ ടേസ്റ്റ് വിട്ടൊന്നും നമുക്ക് പോകാൻ പറ്റില്ല. ആസ് എൻ ഇൻഡിവിജ്വൽ എനിക്കുള്ള ടേസ്റ്റ് ഒരിക്കലും എനിക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഞാൻ ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്യാനാണ് ഞാൻ ട്രൈ ചെയ്യുന്നത്. ഈയിടയ്ക്ക് ഇപ്പം നസ്രയോട് സംസാരിച്ചു, അപ്പോൾ നസ്രയുടെ ഒരു സിനിമാ തോട്ട്സൊക്കെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ കൊണ്ട് വേറൊരു രീതിയിലേക്ക് മാറിയിട്ടുണ്ടെന്ന് സംസാരം കേൾക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. അതിലൊരു ഇമ്പോർട്ടൻ്റ് ഫാക്ടർ ഫഹദ് തന്നെയാണെന്ന് നസ്രയ പറയുന്നുണ്ട്. പ്രൊഡക്ഷൻ സൈഡിൽ ഇപ്പോൾ നസ്രയ എത്രമാത്രം ഫഹദിന് ഹെൽപ്ഫുൾ ആവുന്നുണ്ട്, എത്രമാത്രം മാറിയിട്ടുണ്ട് നസ്രയ? എന്നെക്കാളും കൂടുതൽ സിനിമകൾ കാണുന്ന നസ്രയാണ്. അപ്പം നസ്രയ്ക്ക് ഇപ്പം ഇപ്പം നടക്കുന്ന സിനിമകളെ പറ്റി ഭയങ്കര ക്ലാരിറ്റി ഉണ്ട്. എൻ്റെ റെഫറൻസ് പോയിന്റ് ഇപ്പോഴും പഴയ സിനിമകളാണ്. എനിക്കിപ്പോഴും ഞാൻ കാണുന്ന അല്ലെങ്കിൽ ഒരു 10 ഇയേഴ്സ് മുമ്പുള്ള സിനിമകളോ ഇന്നത്തെ സിനിമയിലേക്ക് ഞാൻ എത്തുന്നുള്ളൂ, പ്രത്യേകിച്ചും ബോളിവുഡിലും ഒക്കെ ഉണ്ടാകുന്ന സിനിമ. അപ്പം നസ്രിയ ഭയങ്കര അവെയറാണ്, ഇന്നത്തെ സിനിമയെ പറ്റി ഭയങ്കര അവെയറാണ്. അപ്പം നമ്മൾ എന്തൊരു ഐഡിയ പുതിയതായിട്ട് പിച്ച് ചെയ്താലും അത് ഒറിജിനലാണോ പുതിയതാണോ എന്ന് പെട്ടെന്ന് പറയാൻ പറ്റും. ഇങ്ങനെ ഒരു ഹിന്ദി സിനിമ ഉണ്ടല്ലോ, ഇങ്ങനെ ഒരു തെലുങ്ക് സിനിമ ഉണ്ടല്ലോ എന്നൊക്കെ പെട്ടെന്ന് സ്പോട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു കഥ ഐഡൻറ്റിഫൈ ചെയ്യാൻ ഭയങ്കര ഷാർപ്പാണ്, ഇത് ഫ്രഷാണ് എന്ന് പെട്ടെന്ന് പറയാം. അപ്പം അതിൽ ബാങ്ക് ചെയ്യാം നമുക്ക്. എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഫീഡ്ബാക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഫ്രഷാണോ അല്ലയോ എന്നുള്ളത് എനിക്ക് പെട്ടെന്ന് അറിയാം. എന്ന് വെച്ചാൽ പറയുമ്പോഴത്തേക്കും, അല്ലെങ്കിൽ ഒരു കഥ പറയുമ്പം മിക്കപ്പോഴും ഞാൻ കഥ കേട്ട് കഴിഞ്ഞിട്ടായിരിക്കും നസ്രിയ കഥ കേൾക്കുന്നത്. അപ്പം ഈ കഥ പറയുന്ന ആൾ നസ്രിയോട് കഥ പറയുമ്പോൾ ഞാനെപ്പോഴും നസ്രിയയുടെ റിയാക്ഷൻ ആയിരിക്കും നോക്കുന്നത്. അപ്പം അതിൽ നിന്ന് തന്നെ നമുക്ക് ഒരുപാട് ഇത് ഒരു പുതിയൊരു എക്സ്പീരിയൻസ് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ പുതിയൊരു കഥയായിട്ട് തോന്നുന്നുണ്ട്. സോ അങ്ങനെ തന്നെ ഭയങ്കര ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാണ് നസ്രിയ. ഇന്ന സിനിമ ചെയ്യാം, അല്ലെങ്കിൽ ഈ സിനിമ ഇന്ന രീതിയിൽ ചെയ്യാം എന്നുള്ള ഡിസിഷൻസിലേക്കൊക്കെ എത്താൻ എന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇതുവരെ ചെയ്ത സിനിമകൾ, ഇനി ചെയ്യാനിരിക്കുന്ന കുറേ സിനിമകൾ, അപ്പോൾ അവിടെ കുറേയൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. എത്രമാത്രം സാറ്റിസ്ഫൈഡ് ആണ്? കാരണം ഈ ഇപ്പോൾ ലഭിക്കുന്ന സിനിമകൾ ഫഹദിൻ്റെ സിനിമകൾ തന്നെയാണ്, ഫഹദിൻ്റെ കാഴ്ചപ്പാടിലുള്ള, ഫഹദിൻ്റെ ടേസ്റ്റിലുള്ള, ചെയ്യാൻ ആഗ്രഹിക്കുന്ന സിനിമകൾ തന്നെയാണ് പൂർണ്ണമായിട്ടും ലഭിക്കുന്നത്. അതല്ല, കുറച്ചുകൂടെ അപ്പുറത്തേക്ക് ഇപ്പോൾ പ്രൊഡക്ഷൻ സൈഡിലൂടെ ചെയ്യുന്നുണ്ടെങ്കിൽ ചോദിക്കുകയാണ്, സ്വയം ചെയ്യാൻ ഇഷ്ടമുള്ള ചില സിനിമകളുണ്ടല്ലോ, കാശ് മുടക്കി ചെയ്യാൻ, ചിലപ്പോൾ ഒരു കലാമൂല്യം കൂടുതലുള്ള സിനിമകളായിരിക്കാം, പക്കാ കമേഴ്ഷ്യൽ എന്നുള്ളതിന് മാറി, അത്തരം സിനിമകളെ പറ്റിയുള്ള കാഴ്ചപ്പാട് എന്താണ് ഫഹദിൻ്റെ? ഏത് സിനിമയാണെങ്കിലും അത് വിൽക്കപ്പെടണം. ഞാനതിൽ വളരെ ഡീപ്പ് റൂട്ടഡ് ആയിട്ട് വിശ്വസിക്കുന്ന ഒരാളാണ്. അത് ഓഫ് ബീറ്റ് ആയാലും കമേഴ്ഷ്യൽ ആയാലും എക്സ്പെരിമെൻ്റ് ആയാലും ചിൽഡ്രൻസ് ഫിലിം ആയാലും അഡൾട്ട് റെസ്ട്രിക്ഷൻ ഉള്ള സിനിമയായാലും എന്തായാലും സിനിമകൾ വിൽക്കപ്പെടണം. ഇത് വിൽക്കപ്പെടുക എന്ന് പറഞ്ഞ് ഞാൻ ഉദ്ദേശിക്കുന്നത് അത് ഏതെങ്കിലും അർത്ഥത്തിൽ ജനകീയമാകണം, ആൾക്കാരിലേക്ക് എത്തണം. പ്രൊഡക്ഷൻ്റെ കാര്യത്തിൽ ആ കാര്യം വളരെ ക്ലിയറാണ്. ഇതൊരു ബിസിനസ്സാണെന്നും ഇത് ഈ സിനിമ വിൽക്കപ്പെടണമെന്നും എനിക്ക് ഭയങ്കര നിർബന്ധമുണ്ട്. സിനിമകൾക്ക് വേണ്ടി ഓഡിയൻസിനെ ഡിവൈഡ് ചെയ്യുക എന്നുള്ളത് ശരിയായിട്ട് തോന്നുന്നൊരു കാര്യമല്ല എനിക്ക്. സിനിമ നമ്മൾ ചെയ്യുന്ന എല്ലാവർക്കുമാണ്, അവർ ഡിസൈഡ് ചെയ്തോട്ടെ ഇത് ഏത് കാണണം ഏത് കാണണ്ട.
അപ്പം ആ കാര്യത്തിൽ എനിക്ക് അങ്ങനെ എന്നെ സംബന്ധിച്ചോളം ഞാൻ കാണാത്തയോ കേൾക്കാത്തയോ അല്ലെങ്കിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്യാത്തയോ ഒരു സിനിമ അത് അത് ഏറ്റവും എൻ്റർടൈൻമെൻ്റ് ഉള്ള ഫോമിൽ പറയാന്നുള്ളതാണ് എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ബാക്കിയെല്ലാം ഒരു ഒരു ഓരോ സിനിമയ്ക്ക് ഓരോ വിധിയുണ്ട്. അത് ആ സിനിമ ഉണ്ടാക്കുന്ന ആളുടെ കയ്യിലല്ല. ഇതെല്ലാം എന്താ പറയുക, ഒരു പടം ചെയ്യുക, ആ പടം റെഡിയാക്കുക, അതൊരു യാത്രയാണ്. ആ പടം ജനങ്ങളിലേക്ക് എത്തിക്കുക, അതൊരു യാത്രയാണ്. രണ്ട് വർഷം കഴിഞ്ഞ് ആ സിനിമ കാണുമ്പോൾ അതൊരു യാത്രയാണ്. അപ്പം ഇതെല്ലാം എക്സ്പ്ലോർ ചെയ്ത് നമ്മുടെ എന്താ പറയുക, നമ്മുടെ കോൺഷ്യസിന് കറക്റ്റായിട്ട് തോന്നിയ കാര്യങ്ങൾ ചെയ്തങ്ങ് പോവുക. ആ രീതിയിൽ മലയും കുഞ്ഞ നൽകാൻ പോകുന്ന ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് എന്തായിരിക്കും? ആ പടത്തിലെല്ലാം ഉണ്ട്. ആ പടത്തിൽ സഫക്കേഷൻ ഉണ്ട്, റിലീഫ് ഉണ്ട്, ലവ് ഉണ്ട്. ഇപ്പോൾ ഒരു ഒരു പടം ചെയ്ത് കഴിയുമ്പോൾ ഇത് ആരുടെ പടമാണെന്ന് പലപ്പോഴും കണ്ട ആൾക്കാർ ചോദിക്കാറില്ല. ഞാൻ വിശ്വസിക്കുന്നത് മലയും കുഞ്ഞ് കണ്ടു കഴിഞ്ഞ എല്ലാവർക്കും എല്ലാവരും പറയാൻ പോകുന്നത് ഇതിൻ്റെ അകത്ത് ഒരു ടെക്നീഷ്യൻ ഇല്ലായിരുന്നെങ്കിൽ ഈ സിനിമ ഇതേപോലെ ആവില്ല, ഈ സിനിമ നടക്കില്ല. അതിൻ്റെ അകത്ത് മഹേഷ് നാരായണൻ ഇല്ലായിരുന്നെങ്കിൽ, സജിമോൻ ഇല്ലായിരുന്നെങ്കിൽ, റഹ്മാൻ ഇല്ലായിരുന്നെങ്കിൽ, വിഷ്ണു ഗോവിന്ദ് ഇല്ലായിരുന്നെങ്കിൽ, ജ്യോതിശങ്കർ ഇല്ലായിരുന്നെങ്കിൽ, ഇതിനകത്ത് ഒരാളില്ലായിരുന്നെങ്കിൽ ഈ സിനിമ നടക്കില്ല. അപ്പം ഇത് വളരെ ഫ്രഷാണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അത്രമാത്രം ഉറപ്പുള്ളതുകൊണ്ടാണ് ഈ റിസ്ക്കൊക്കെ എടുത്ത് ഈ സിനിമ തിയേറ്ററിൽ കൊണ്ടുവരുന്നത്. ഈ കെ ജി എഫും പിന്നെ വിക്രം RRR ഇതുപോലുള്ള വലിയ സിനിമകൾ, വലിയ സ്കെയിലുള്ള സിനിമകൾ തിയേറ്ററിലേക്ക് വന്നിട്ടുണ്ടാക്കിയിട്ടുള്ളൊരു ഒരു എന്തൊരു പ്രകമ്പനമുണ്ട് ശരിക്കും തിയേറ്ററിനുള്ളിൽ. അപ്പോൾ അത് ഈ കോവിഡ് കാലത്ത് നമ്മൾ പ്രേക്ഷകർ തിയേറ്ററിലേക്ക് എത്തില്ല എന്ന് തോന്നിയ സ്ഥലത്ത് ഈ ജനം ഇരച്ചെത്തി. അപ്പോൾ ജനം ഇപ്പോൾ നേരത്തെ ഫഹദ് പറഞ്ഞതുപോലെ തന്നെ ജനം ഒരു പോസ്റ്റ് എടുത്ത് തീരുമാനിക്കുകയാണ് തിയേറ്ററിൽ പോകണോ വേണ്ടേ എന്നുള്ളത്. അപ്പോൾ ഈ വലിയ സിനിമ ഉണ്ടാക്കി വെക്കുന്നൊരു ഭയപ്പാടുണ്ട് ഇല്ലേ? അങ്ങനെ ഭയമല്ലേ? ഇതിപ്പോൾ ഞാൻ പറയുന്നത്ര മാത്രം ശരിയാണെന്ന് എനിക്കറിയില്ല. ട്രാൻസിനേക്കാളും എക്സ്പെൻസീവ് ആണ് മലയും കുഞ്ഞ്. ട്രാൻസിനേക്കാളും വലിയ സിനിമയാണ് മലയും കുഞ്ഞ്. പക്ഷേ ഞാനൊരു സിനിമ വിൽക്കാൻ നേരത്ത് ഇത് 1,000 crore മുടക്കിയെടുത്ത സിനിമയാണോ 10 crore മുടക്കിയെടുത്ത സിനിമയാണോ ഞാൻ ഇന്നുവരെ ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. കാരണം ഞാൻ വിശ്വസിക്കുന്നത് കാണുന്നവൻ അറിയേണ്ട കാര്യമല്ല, അവൻ്റെ ഡിസിഷൻ മേക്കിങ്ങിനെ ഇൻഫ്ലുവൻസ് ചെയ്യേണ്ട കാര്യമല്ല ഒരു പടത്തിൻ്റെ കോസ്റ്റ്. അതിൻ്റെ അകത്ത് എൻ്റർടൈൻമെൻ്റ് ഇല്ലെങ്കിൽ അത് 1,000 crore മുടക്കിയെടുത്താണെങ്കിലും അതൊരു കാര്യമില്ല. അപ്പം മലയകുഞ്ഞിൻ്റെ കോസ്റ്റോ അതിൻ്റെ വയബിലിറ്റിയോ ഒന്നും ഞാൻ കടക്കുന്നില്ല. റഹ്മാൻ്റെ ശമ്പളത്തിന് നമുക്ക് മലയാളത്തിലൊരു സിനിമ ചെയ്യാം, അപ്പം അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഞാൻ ട്രൈ ചെയ്യുന്നത് സി 1,000 പേരെ വെച്ച് ചെയ്യുന്നത് സ്കെയിലാണ്, അതിൻ്റെ അകത്തൊരു ഡൗട്ടും ഇല്ല. ഇത്രയും തന്നെ സ്കെയിലും ഇത്രയും തന്നെ സ്ട്രെസ്സും ഉണ്ട് ഒരാക്ടറിനെ വെച്ച് ഷൂട്ട് ചെയ്യുക എന്ന് പറയുന്നത്, ക്യാപ്ചറിങ് നടത്തുക എന്ന് പറയുന്നത്. ആസ് ലോങ് ആസ് നമ്മൾ പറയുന്ന കഥയുടെ ഇമോഷൻ ആൾക്കാരെ ലോക്ക് ചെയ്യുന്നിടത്തോളം എല്ലാ സിനിമയും ലാർജ് സ്കെയിലാണ്. കണ്ടന്റ് ഈസ് ദി കിംഗ് എന്നാണ് പറഞ്ഞു വെക്കുന്നത്. പ്യുവർ സ്റ്റാർ പോലും അല്ല പരമന് പറയാൻ കഥയില്ലെങ്കിൽ ഒരു കാര്യമില്ല. സോ താങ്ക് യു ഫോർ താങ്ക് യു വെരി മച്ച് താങ്ക് യു.